കോട്ടയം വെച്ചുമാരിൽ വീടുകൾ കുത്തി തുറന്നുള്ള മോഷണം തുടർക്കഥയാകുന്നു. അടിച്ചറിൽ രണ്ട് വീടുകളിൽ ചൊവ്വാഴ്ച മോഷണം നടന്നു. നാല് പവൻ സ്വർണമടക്കമാണ് മോഷണം പോയത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി. അടിച്ചിറ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള പുല്ലത്തിൽ രാജു പി ജോർജ്, സഹോദരൻ ചെറിയാൻ പി ജോർജ് എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. നാലു പവൻ സ്വർണമടക്കമാണ് മോഷണം പോയത്. ചൊവ്വാഴ്ച പുലർച്ചെ 3:30 മോഷണം നടന്നതെന്നാണ് കരുതുന്നത്. ഈ സമയം രണ്ട് വീടുകളിലും ആളുകളുണ്ടായിരുന്നു. ഇരു വീടുകളുടെയും പിൻവാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവകത്ത് കടന്നത്. ആദ്യം ചെറിയാന്റെ വീട്ടിലാണ് കള്ളൻ കയറിയത്. എന്നാൽ ഇവിടെ നിന്നും കാര്യമായി ഒന്നും ലഭിച്ചില്ല. പിന്നീടാണ് സഹോദരൻ രാജുവിന്റെ വീട്ടിൽ കയറിയത്. ഇവിടെയും അടുക്കളവാതിൽ കുത്തിത്തുറന്നാണ് അകത്ത് കയറിയത്. മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 4 പവൻ തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടമായത്. ഇവിടെ വന്ന് നേരെ അവർ കിടക്കുന്ന റൂമിൽ കയറി രണ്ട് അലമാരി ഉണ്ടായിരുന്നു. രണ്ട് അലമാരിയും വലിച്ചു വാരി താഴെ ഇട്ടു. പിന്നെ അവിടുത്തെ ഒരു ഡ്രോവർ ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്തുനിന്നാണ് ഈ വളയും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത് അവർ. അത് ഒരു 4 പവനോളം ഉണ്ടാവും സ്വർണം. രാവിലെയാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. റെയിൽവേ ട്രാക്കിനോട് ചേർന്നാണ് മോഷണം നടന്ന വീടുകൾ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സമീപത്തെ ഒരു മുസ്ലിം പള്ളിയിലും മോഷണം നടന്നിരുന്നു. 24 കോട്ടയം.